നൂർനാട് ഇരുമുക്കുഴി ശിവക്ഷേത്രത്തിൽ ശിവപ്രീതി വരദാന പൂജ. തെക്കൻ കേരളത്തിലെ പുരാതന കിരാതമൂർത്തി ക്ഷേത്രമായ ശ്രീ ഇരുമുക്കുഴി ശിവക്ഷേത്രത്തിൽ ശിവപ്രീതി വരദാന പൂജ നടത്തപ്പെടുന്നു. ശ്രീമതി പുതിയകാവ് ഗോമതിയമ്മാടിന്റെ നേതൃത്വത്തിൽ എല്ലാ മലയാള മാസവും 2ഉം 4ഉം ശനിയാഴ്ചകളിൽ രാവിലെ 8 മണിക്ക് ശിവപ്രീതി വരദാന പൂജ നടത്തപ്പെടുന്നു. 27 ആഴ്ച ശിവപ്രീതി വരദാന പൂജയിൽ പങ്കെടുത്ത് ഭഗവാന്റെ ഭസ്മാഭിഷേകം കണ്ടുതൊഴുത് പ്രസാദത്തോടൊപ്പം ലഭിക്കുന്ന ത്രിശൂലം സ്വീകരിച്ച് കിരാതമൂർത്തിയോട് അപേക്ഷിച്ചാൽ കുടുംബ ഐശ്വര്യം, വിവാഹഭാഗ്യം, സന്താനഭാഗ്യം, ഉദ്യോഗലബ്ധി, ദുഃഖ നിവാരണം, ധനലാഭം, വ്യവസായ പുരോഗതി, ശത്രുദോഷ നിവാരണം, വിദ്യാഭ്യാസ പുരോഗതി, ഭവനഭാഗ്യം എന്നിവ ശ്രീ കിരാതമൂർത്തിയുടെ അനുഗ്രഹത്താൽ ലഭിക്കുന്നതാണ്. ശിവപ്രീതി വരദാന പൂജാ ദിവസങ്ങളിൽ അന്നദാനമുണ്ടായിരിക്കുന്നതാണ്. ശിവപ്രീതി വരദാന പൂജ